ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗാന്ധിജയന്തി ദിന പതിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഉള്ളടക്കം: ആമുഖം, ഗാന്ധിജി, ചമ്പാരൻ സത്യാഗ്രഹം, ഖേദാ പ്രക്ഷോഭങ്ങൾ, ഖിലാഫത്ത് പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം, രണ്ടാം വട്ടമേശ സമ്മേളനം, ക്വിറ്റ് ഇന്ത്യ സമരം, ഗാന്ധി ക്വിസ്, ഗാന്ധി വചനങ്ങൾ. ഇത്രയും വിവരങ്ങളാണ് ഞാൻ ഈ പതിപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിലും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നവർ അതുകൂടി ചേർക്കാവുന്നതാണ് കേട്ടോ. ആമുഖം: 1869 ഒക്ടോബർ 2 ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ ഒക്ടോബർ 2 ഗാന്ധിജയന്തിയായി ആചരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ ഇതേ ദിവസം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ചെറുതൊന്നുമല്ല. ഈ സുദിനത്തിൽ നമുക്ക് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി സ്മരിക്കാം. ഗാന്ധിജി: 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്തർ ജില്ലയിലാണ് ഗാന്ധിജി ജനിച്ചത്. കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിഭായിയുടെയും നാലാമത്തെ മകൻ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാമം. ഗാന്ധിജി പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് രാജ്കോട്ടിലാണ്. 1883 കസ്തൂർബയെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് 4 പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിലും ഇംഗ്ലണ്ടിലുമായി പഠനം പൂർത്തിയാക്കിയ ഗാന്ധിജി 1891 വക്കീലായി ജോലി ആരംഭിച്ചു. 1893 അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. അവിടെ വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പല ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായി വന്നു. 1915 ജനുവരി 9 അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. ഇന്ത്യയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടാൻ രാഷ്ട്രീയ ജീവിതത്തിൽ സജീവമായി. സത്യവും അഹിംസയും കൈവിടാതെയുള്ള സത്യാഗ്രഹമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായി ഇന്ത്യയിൽ പല സത്യാഗ്രഹങ്ങളും നടന്നു. ഒടുവിൽ 1947 ഓഗസ്റ്റ് 15 അദ്ദേഹം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. 1948 ജനുവരി 30 ന്യൂഡൽഹിയിലെ ബിർള മന്ദിരത്തിന് മുന്നിൽ വെച്ച് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തൻ്റെ വെടിയേറ്റ് അദ്ദേഹം മരണപ്പെട്ടു. ചമ്പാരൻ സത്യാഗ്രഹം: 1917 ഏപ്രിൽ 1 ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലായിരുന്നു ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം. ജില്ലയിൽ ഭക്ഷ്യവസ്തുക്കൾക്കു പകരം നീലവും മറ്റ് നാണ്യവിളകളും കൃഷി ചെയ്യാൻ കർഷകർ നിർബന്ധിതരാവുകയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ ജന്മിമാർ ഭയപ്പെടുത്തിയും നികുതി ചുമത്തിയുമാണ് ഇത് ചെയ്യിച്ചു പോന്നത്. ചമ്പാരനിലെ വിവിധ ഗ്രാമങ്ങൾ സന്ദർശിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ ഗാന്ധിജിയും സംഘവും സമാധാനപരമായ സത്യാഗ്രഹ സമരത്തിന് പദ്ധതി തയ്യാറാക്കി. ഖേദാ പ്രക്ഷോഭങ്ങൾ: ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഗുജറാത്തിലെ ഖേദാ ജില്ലയിൽ നടന്ന സത്യാഗ്രഹമാണ് ഖേദാ സത്യാഗ്രഹം എന്ന് അറിയപ്പെടുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന രണ്ടാമത്തെ സത്യാഗ്രഹമാണിത്. ഖിലാഫത്ത് പ്രസ്ഥാനം: ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായ തുർക്കിയിലെ സുൽത്താനെ, അതായത് ഖലീഫയെ, 1 ശേഷം ബ്രിട്ടൻ അപമാനിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ രൂപം നൽകിയ സംഘടനയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം.
ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനത്തിന് തുടക്കത്തിൽ ശക്തി പകർന്നത്. നിസ്സഹകരണ പ്രസ്ഥാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന സമരമാർഗമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം. 1920 തുടങ്ങി 1922 വരെ നീണ്ടുനിന്ന ഈ പ്രസ്ഥാനം നയിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്തുണയോടെ മഹാത്മാഗാന്ധിയാണ്. അഹിംസാ മാർഗത്തിൽ ബ്രിട്ടീഷ് നിയമങ്ങൾക്കെതിരെ സമരം ചെയ്യുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. ഉപ്പു സത്യാഗ്രഹം 1930 March 12 ഉപ്പു സത്യാഗ്രഹം. ബ്രിട്ടീഷുകാർ ഉപ്പിന് ഏർപ്പെടുത്തിയ നികുതിയിൽ പ്രതിഷേധിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറം വരെ യാത്ര നടത്തി ഗാന്ധി ഉപ്പു നിയമം ലംഘിച്ചു. കേരളത്തിൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ കടപ്പുറത്ത് വെച്ച് ഉപ്പു നിയമം ലംഘിച്ചു. രണ്ടാം വട്ടമേശ സമ്മേളനം 1931 September 7 മുതൽ 1931 December 2 വരെയാണ് രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഗാന്ധിജിയായിരുന്നു പങ്കെടുത്തത്. ഈ സമ്മേളനത്തിൽ വെച്ച് വിൻസ്റ്റൺ ചർച്ചിൽ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരം 1942 ഓഗസ്റ്റിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത്. ക്രിപ്സ് ദൗത്യത്തിൻ്റെ പരാജയമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവത്തിന് കാരണം. ഇന്ത്യക്കാർക്ക് അധികാരം കൈമാറി ഇന്ത്യ വിട്ടുപോകാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിക്കുന്നതിനായി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ സമരം ആരംഭിക്കുമെന്ന് പ്രമേയം വ്യക്തമാക്കി. ഈ പ്രമേയം ക്വിറ്റ് ഇന്ത്യ പ്രമേയം എന്ന് അറിയപ്പെട്ടു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രവുമായി എല്ലാവരും സമരരംഗത്തിറങ്ങാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തു. ഗാന്ധി ക്വിസ്. ഗാന്ധിജിയുടെ പൂർണ്ണമായ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേര് പുത്ലി ഭായി. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി. ഗാന്ധിജിക്ക് എത്ര മക്കളുണ്ട്? 4 ആൺമക്കൾ: ഹരിലാൽ, മണിലാൽ, രാമദാസ്, ദേവദാസ്. ഗാന്ധി വചനങ്ങൾ: എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക. ലക്ഷ്യം കണ്ടെത്തുക, മാർഗങ്ങൾ പിന്തുടരും. സമാധാനത്തിലേക്ക് ഒരു പാതയില്ല, സമാധാനമാണ് പാത. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.